ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും കണ്ട പുഴുതുമറിച്ച് മീനെ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. മാരത്തോൺ വീഡിയോ, മീനിൻ്റെ പുറകിന് ഓടി നടന്ന് മീനെ പിടിക്കുന്ന വീഡിയോ. കഴിഞ്ഞ ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അപ്പുറത്ത് കാണുന്ന കൊല്ലാണ്ടോ, അവിടെ നിന്നായിരുന്നു മീനെ പിടിച്ചത്. അവിടുത്തെ വെള്ളം എല്ലാം പറ്റി. ഇപ്പോൾ ഈ കൊല്ലായിൽ, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കൊല്ലയിലാണ് ഇന്നത്തെ മീൻപിടുത്തം നടക്കുന്നത്. പുലിയമ്മടം എന്ന് പറയും. കഴിഞ്ഞ ദിവസം നമ്മൾ പിടിച്ചത് മതുക്കോടി, വലിയ കൊല്ല എന്നൊക്കെ പറയുന്നത്. കൊല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടമുണ്ട്. ആ കണ്ടത്തിന് പറയുന്നതാണ് ഈ കൊല്ലാന്ന്. ആ കൊല്ല അവിടേക്കായിരുന്നു മീൻ പിടിച്ചത്. ഇന്ന് പുലിയമ്മടത്തിലാണ് മീൻ പിടിക്കുന്നത്. അപ്പം രാവിലെ ഞാൻ കുറച്ച് ലേറ്റായി, അവരെല്ലാം വെളുപ്പിനെ ഇറങ്ങി. ഇപ്പോൾ സമയം ഒരു 7:30 7:45. ഞാനിപ്പോൾ വരുന്നതേ ഉള്ളൂ. ഞാൻ ഫുഡൊക്കെ ആയിട്ട് വരികയാണ് കഴിക്കാനുള്ള. അവർ എല്ലാം ഇവിടെ തകൃതിയായിട്ട് മീൻപിടുത്തം നടക്കുന്നുണ്ട്. അപ്പോൾ ആ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നോക്ക്, എത്ര പേരാന്ന്. ഒറ്റാലുകാരും വലക്കാരും എല്ലാമായിട്ട് നിറയെ ആൾക്കാരുണ്ട്. ഈ കണ്ടം ഫുള്ള് ആൾക്കാരാണ് കേട്ടോ. ഫുൾ ഓഫ് മീൻപിടുത്തക്കാർ. ഒറ്റാലുകാരുണ്ട്, വലക്കാരുണ്ട്, എല്ലാവരും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ഇന്ന് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് ഒത്തിരി പേരുണ്ട്. ഒരു 10-25 പേരോളം ഉണ്ട്. നിങ്ങളിന്നും വന്നോ? വല്ല ഉണ്ടോ? വായ്പും വള്ളത്തിൽ കണ്ടില്ലേ? നല്ല മീനൊന്നും കിട്ടിയില്ല. ശരി, നടക്കട്ടെ. നമ്മുടെ പിള്ളേര് 2 പേരുണ്ട് ഈ കൂട്ടത്തിൽ. അവരെ കണ്ടുപിടിക്കണം. അവരിനി എവിടാന്നുള്ളത് തിരഞ്ഞ് കണ്ടുപിടിക്കുന്നത് ബുദ്ധിമുട്ടാണ്. വെയിലടിയുന്നുണ്ട്. പിന്നെ താടിക്കാരനെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, താടിയുള്ളതുകൊണ്ട്. താടിക്കാരൻ്റെ കൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ പിടിക്കാൻ ഇറങ്ങിയ രതീശണ്ണനും ഉണ്ട്. അവർ 2 പേരും കൂടെയാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ബാക്കി ഈ പ്രദേശത്തെ വീശാർ ഫുൾ ഇന്ന് കണ്ടങ്ങളിലാണ്. ഇത് കണ്ടോ, ഒരു 10-30 പേരുണ്ട് ഇതിൻ്റെ അതി. എല്ലാവരും നടന്നു ഇറക്കുവാണ്. മോനെ, കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ പിടിച്ച കണ്ടങ്ങളാണ് കേട്ടോ. ഇത് ഈ മടക്കുന്നൊക്കെ ഇവിടെ നിന്നായിരുന്നു നമ്മൾ ഇറങ്ങി. ഇത് കണ്ടോ, നടുക്കത്തെ ചാല്. ഈ ചാലിന്നായിരുന്നു നമുക്ക് മറ്റേ 12-10 വളർത്തു മീനൊക്കെ ഒരുമിച്ച് കിട്ടി. അപ്പോൾ അവിടെ ഫുള്ള് കൊക്കിരുന്ന് ചെറിയ മീനുകളൊക്കെ കഴിക്കുകയാണ്. ഈ വിജയനെണ്ണയൊക്കെ ഉണ്ട് അവിടെ. കഴിഞ്ഞ ദിവസം വരെല്ലാം കാണിച്ചായിരുന്നു. എല്ലാവരും ഉണ്ട്. എത്ര പേരാന്ന് നോക്ക്, ഒരുപാട് ആളാണ് ഇന്നത്. ഫുള്ള് ആൾക്കാരാണ്. ഇന്നൂടെ മിക്കവാറും കാണത്തുള്ളൂ. ഇന്ന് കൂടിപ്പോയാൽ നാളെയും കൂടെ കാണത്തുള്ളൂ ഈ ഒരു മീൻ പിടുത്തം. കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോ ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു 3 ദിവസമായിട്ടുള്ള പിടുത്തമുണ്ട്. ഇനി 2 ദിവസം കൂടെ കൂടിപ്പോയി കഴിഞ്ഞാൽ പിടുത്തം കാണും. അത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം പറ്റി കൃഷിയാവും. പിന്നില്ല. ആർക്കും കിട്ടിയ മീനൊക്കെ ഇവിടെ കൂടുതലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും കരിമീനും വളത്തുമീനും ഒക്കെ ഉണ്ട്. നല്ല വളത്തുമീൻ കിടക്കുന്നുണ്ടോ. വലിയ വളത്തുമീനാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ ടൈപ്പല്ല. എല്ലാവരെയും കൂടുതലും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണമുണ്ട്. നമ്മൾ അങ്ങോട്ട് ഇറങ്ങുവാണ് കേട്ടോ. നമ്മുടെ പയ്യൻ അവിടെ എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്നു. താടിക്കാരൻ പയ്യൻ അവിടെ എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്നു. എന്താണെന്ന് പോയി നോക്കട്ടെ അങ്ങോട്ട്. ഞങ്ങൾ കണ്ടെത്തി നടന്നു വീശാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് ചെയ്ത വലയാണ് കേട്ടോ ഇത്. ആ വലയും കൊണ്ടാണ് ഇപ്പോൾ നടന്നു വീശുന്നത്. ആ വലയുടെ പ്രയോജനം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് മീൻ കുറവാണ് ഇതിൻ്റെ ഒരു പരിപാടി. എന്തായാലും കുഴപ്പമില്ല. ബാക്കിയുള്ളവർക്കെല്ലാം മീനുണ്ട്. ഇന്ന് ഞങ്ങളുടെ ദിവസമല്ല, ഇന്ന് ഞങ്ങൾക്ക് മീൻ കുറവാണ്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ തളരാതെ മുന്നോട്ടാണ്. എല്ലാവരും തകർക്കുകയാണ്. അവിടെ ഒരു വാള കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. 1.5 കിലോ ഉള്ളൊരു വാള അവിടെ നമ്മുടെ ശ്രീനിവാസണ്ണന് കിട്ടിയായിരുന്നു. വാക്കണം തപ്പുന്ന പുള്ളിയുടെ ചാക്കിലുണ്ട്. എല്ലാവരും കയറി പോകുമ്പം മീനെല്ലാം കാണിക്കാം. ഇവിടെ നിരന്ന് കിടന്ന് തപ്പലാണ്. അവിടെ വീശി കാണാൻ അടിപൊളിയല്ലേ. ഇങ്ങനെ കണ്ടാൻ പൂട്ടി ഒരറ്റത്തൂന്നിങ്ങനെ മീനെ ഒതുക്കി ഈ സൈഡ് ചേർന്നൊരു കുഴിയുണ്ട്. കുഴിയിലോട്ട് കൊണ്ടുവരും. എന്നിട്ട് ആ കുഴിയിലിട്ട് വീശും. അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. കഴിഞ്ഞ ദിവസം അവിടെ ചാലിലൊതുക്കിയായിരുന്നു വീശുന്നത്. ഇപ്പോൾ ഇവിടെയാണ്. ഇത് അപ്പുറത്തെ കണ്ടായിരുന്നു, ഇത് ഇപ്പുറത്തെ കണ്ടു. മോട്ടറൊക്കെ അത് അവിടെ വെച്ചാണ് അടിക്കുന്നത്. പുലിയമ്മടം. ഇവിടെ ഒരുപാട് മീൻ കിടപ്പുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. കിടന്ന മീനെ ഫുള്ള്, ഈ ഏരിയ ഫുള്ള് മത്സ്യ തൊഴിലാളി കുടുംബങ്ങളാണ്. ഈ ഏരിയ ഇവിടെ ഫുള്ള് അവർ വള്ളത്തിൽ വന്ന് രാവിലെ മീനെ കോരി പിടിച്ച്, അത് അവരുടെ ഉപജീവനമാണ്. അവരത് കോരി പിടിച്ച് മീനൊക്കെ. അതുകൊണ്ട് ഇപ്പം കണ്ടെത്തി കുറവാണ്. അങ്ങനെയാണ് എക്സ്പേർട്ട് വീശുകാർ, ഇവിടുത്തെ പ്രൊഫഷണൽസ് ഒക്കെ പറഞ്ഞത്. നോക്കാം. എല്ലാം തപ്പിക്കഴിഞ്ഞ് വലയടിപ്പിച്ച് ഒന്നുമില്ലെന്നും പറഞ്ഞ് പോകാൻ നേരം വലയ്ക്കകത്ത് കിടക്കുന്ന ഒരു മീൻ. എന്താണിത്? കരിമീനൊന്നും അനങ്ങത്തില്ല വലയിൽ കിടന്നു കഴിഞ്ഞാൽ. അതും സൈസ് കരിമീൻ. അടിപൊളി പിടിക്കണോ? ഞാൻ വന്നതിൻ്റെ ഐശ്വര്യം കണ്ടോ?
അവിടെ കിട്ടിയെന്ന് പറഞ്ഞ വാളയാണ് കേട്ടോ. ദേ കണ്ടോ, ദേ കിടക്കുന്ന കണ്ടോ വാള. ദേ ഇറങ്ങിക്കട മീനുണ്ട്. ഞങ്ങളുടെ മുട്ടച്ചന്റെ മീനാണിത്. ആ കരിമീൻ ഒന്ന് എടുത്ത് കാണിച്ച്. അയ്യോ സിലോപ്പി, ആ സിലോപ്പി ഒന്ന് പൊക്കിയൊന്ന്. അയ്യോ സിലോപ്പിയെ കണ്ടോ, 1 കിലോ ആണ് ഒരു സിലോപ്പി കേട്ടോ. ആ കരിമീനെ കൊണ്ടൊന്ന് എടുത്ത് കാണിച്ച്, നേരെ ഒന്ന് പിടിച്ച് കാണിച്ച്. അതാ ആ കരിമീനെ കണ്ടു. അയ്യോ പൊട്ടക്കം കരിമീൻ. ഒന്നും ഇല്ലെന്ന് പറഞ്ഞത്. സിലോപ്പി, സിലോപ്പിയാണ് കരിമീനാണ് ഇത്. കരിമീന് മറ്റേ സിലോപ്പിയ. എല്ലാരും കമന്നും പറന്നും ഓടി എല്ലാം മീൻപിടുത്തം നടക്കുന്നുണ്ട്. ഒരു 10-30 പേര് കാണും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18 പേര്. എല്ലാം കൂടെ ഒറ്റാലും വീശാരും എല്ലാം കൂടെ. ഓ ഫ്രെയിം കൊള്ളാം. കിളികൾ പറക്കുന്നു. എൻ്റെ കൂടിങ്ങനെ. പിന്നെ മറ്റേ കൊച്ചൻ എന്ത് ചെയ്യാം, അതുകൊണ്ടായിരിക്കും. ഇനി കുറച്ച് നേരം ആ കൊച്ചൻ്റെ കൂടെ പോവാം. അടുത്ത പയ്യൻ്റെ സെക്ഷനിലോട്ട് പോവാം. ഓ പയ്യൻ പോരാ, വയ്യാണ്ടായിരിക്കുന്നു തോന്നുന്നു. പടുകൊട്ടാര പല വെച്ച് നടക്കട്ടെ. അണന്റെ വല എന്ത് ചെയ്യണം മറ്റേ? നിങ്ങൾക്ക് അതിൻ്റെ അകത്തിലല്ലായിരുന്നു രാശി? നിങ്ങൾക്ക് അതിൻ്റെ അകത്തിലല്ലായിരുന്നു ഒന്ന് രാശി? പയ്യന്തോ അവിടെ കിടന്ന് ചറവറ വീശുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോയെന്ന് ഒക്കെ ആണ്ട് മീനെ കിട്ടിയെന്ന് തോന്നുന്നു. ഉണ്ടാവല്ലോ. ആ പിടിച്ചു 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 പിടിച്ചു. വരാലാന്നു. ആ വരാലേ കിട്ടി. വാളക്കുഞ്ഞ്, വാളക്കൊല്ലി, വാളക്കൊല്ലി. മോനെ ഒന്ന് പൊക്കി കാണിച്ച്. ഓക്കെ. ആ കണ്ടെത്തി 3 എക്സ്പേർട്ട് വീശുകാർക്ക് മാത്രമായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പ്രൊഫഷണൽസ് 3 പേര്, ഏജ്ഡ് ആയിട്ടുള്ള. എന്ത് ബാക്കിയുള്ള സെറ്റ് ഫുള്ള് ഇതിൻ്റെ അകത്തിൽ അരിച്ച് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയോ കണ്ടു വീശി. വീണില്ല വലയിൽ, വീശിൽ മാത്രമേ നടന്നുള്ളൂ. എന്തോ മീനുണ്ടായിരുന്നോ? വളർത്തു മീനോ? ഓക്കെ. അരക്കില്ലേ? വെള്ളത്തിനടി വെച്ച് തൂക്കുമെന്ന് പറഞ്ഞില്ലേ? 1/2 കിലോ കാണുന്നു. തടവിട്ട് പറയാം 1/2 കിലോ. ഞങ്ങൾ ചെറിയ ചെറിയ തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുവാണ്. നിങ്ങളുടെ കൂടെ 1 കിലോ ഉള്ള കരിമീനൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കണ്ട് പേടിച്ചു പോയത് മീൻ കേട്ടോ. നല്ലോണം വീടാ. ഞങ്ങളുടെ മൊട്ടച്ചൻ്റെ ഒറ്റാലൂന്നാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഈ ഒറ്റാലൂന്നി എങ്ങനെ മീൻ പിടിക്കാന്നറിയാം. ഇത് നമ്മൾ ഫ്രണ്ടിൽ കലക്കി കലക്കി നടക്കും. ഒന്ന് പറഞ്ഞു കൊടുക്ക് നിങ്ങൾ പ്രൊഫഷണൽസ്. അല്ലെങ്കിൽ മുമ്പിൽ പോ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇതുകൂട്ട് കുത്തി കുത്തി നടക്കും. വെള്ളം കുറവുള്ളിടത്ത് ഇതുകൂട്ട് കുത്തി കുത്തി നടക്കും. അപ്പം എന്നിട്ട് വെള്ളം കൂടുതലാണെങ്കിൽ കൈയിട്ടടിക്കും. അപ്പോൾ കരിമീനൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിൽ തരിച്ച് താഴും. അപ്പോൾ ആ കൊമളയ്ക്ക് നോക്കി ഒറ്റാലൂന്ന്. ഇവിടെ ഇപ്പോൾ അങ്ങനെയുള്ള പരിപാടിയല്ല. അത് വെള്ളം കൂടുതലുള്ളിടത്ത്. ഇവിടെ ഇങ്ങനെ ഊന്നി പോവാം. കലക്കവെള്ളമല്ലേ, നമുക്ക് മീൻ കാണാക്കത്തില്ല. ഊന്നി പോകുമ്പോൾ നമ്മൾ മേളത്തെ മടക്കി പിടിച്ചിട്ടുണ്ടല്ലോ, മീൻ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ ഇടിക്കും. അപ്പോൾ നമുക്ക് മേളത്തെ പിടുത്തത്തിൽ അറിയാൻ പറ്റും.
ഇത് ഇങ്ങനെ ഊന്നി ഊന്നി പോകുമ്പം ഈ ഊന്നിൽ മീനുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അന്നേരം ഒറ്റാൽ ചെളിക്കകത്ത് കുറച്ചുകൂടെ താത്തും, എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് തപ്പിപ്പിടിക്കും. ഇങ്ങനെയാണ് ഒറ്റാൽ വഴി മീൻ പിടിക്കുന്നത്. സൈഡൊക്കെ ഊന്നി ഊന്നി പോവാണ്. ഇങ്ങനെ കുത്തി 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 ഇവിടെ എല്ലാം നടക്കുക. മീൻ വീണിട്ടുണ്ടെങ്കിൽ അറിയാം, തപ്പിയെടുക്കുക. അതാണ് ഒറ്റാൽ മീൻ പിടുത്തം. വലയിലെ പിന്നെ നമ്മൾ സ്ഥിരം കാണുന്നല്ലേ. ഞങ്ങൾ സക്സസ്ഫുള്ളി അടുത്ത മീനെ വീശിയിരിക്കുന്നു. തുളിക്കുഞ്ഞിൻ്റെ കാലത്തിൽ കണ്ടിട്ടാണോ ഈ വീശി? ചെറിയൊരു കലക്കലായിരുന്നു ആ വല വീണ് കഴിഞ്ഞിട്ട് വന്നത്. കരിമീനാണെന്നൊന്നും അറിയത്തില്ല. അതോ ചെറിയ മീൻ ഞങ്ങളെ കലക്കി പറ്റിച്ചതായിരുന്നു. ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല കേട്ടോ. ചെറിയ പറലോ തുളിക്കുഞ്ഞോ കണ്ട വലയുടെ കണ്ണിക്കകത്തിൽ കൂടെ പുറത്തു പോയെന്ന് തോന്നുന്നു. രണ്ടുപേര് കിട്ടിയ മീനുമായിട്ട് പോവാണ് കേട്ടോ. അതേ നോക്ക്, മീൻ കൂടുതലേക്കകത്ത് മീൻ കിടക്കുന്നുണ്ടോ? പൊക്കാൻ വയ്യാത്ത മീനായിട്ട് പോവാണ്. രണ്ടുപേരുണ്ട്. രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ചല്ല, രണ്ടുപേരുടെയും രണ്ടായിട്ടാണ്. രണ്ടുപേരുടെയും കയ്യിലുണ്ട് കൂടുവല. അതുകൊണ്ട് ഒരു കൈ വല, ഒരു കൈ കൂടുവല. ഇതേ പോകുന്നു. അവർ യാത്രയാവുകയാണ്. അവർക്ക് വെയിൽ പറ്റാത്തവരാണ്. അവരൊക്കെ വെളുപ്പിനെ വീശാണ്. അവർ വെയിൽ ഉറയ്ക്കുമ്പോഴത്തേക്കിനും അവർ 5000 രൂപയുടെ മീനുമായിട്ട് വീട്ടിൽ പോകും. എല്ലാം വളർത്തി. ഇന്നലെ ഇഷ്ടം പോലെ കരിമീനുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ആ സ്ഥലത്തില്ലായിരുന്നു. ഇത് ചെയ്യാൻ 2 പേരുടെ സഹായത്തോടു കൂടി അവിടെ എന്തോ വലിയൊരു മീനെ എടുക്കുന്നു. ഒരാളത് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് എന്താ മീനാ? വളർത്തു മീനോ? അതിനെ നമുക്കൊന്ന് നോക്കാം. കുറേ ഇതായിട്ട് എടുക്കുമ്പോൾ അതൊരു നല്ല മീനാണെന്ന് തോന്നുന്നു. കുമ്പ കാണാം. ഓ, ഇത്രേ ആയാസപ്പെട്ടു. കൊള്ളാം, നല്ല ഒരെണ്ണമാണ് കേട്ടോ. 1.5 കിലോ ആണ് ആ ടൈപ്പ് ഒരു വളർത്തു മീന. 3 കിലോയോ കാണുമോ? അപ്പോൾ ഞാൻ ദൂരെ നിന്ന് കണ്ടുകൊണ്ട് വലിപ്പം പറഞ്ഞാൽ ചിലപ്പോൾ 3 കിലോ കാണുമായിരിക്കും. കര വരുമ്പോൾ കാണിക്കാം. ചെറുതാ ഇതിനകത്ത് കിടക്കുന്നല്ലോ ആ ടൈപ്പൊക്കെ ഓരോന്ന്. ഇതാ വലുതില്ലേ? വളർത്തുമീൻ സെക്ഷൻ, കരിമീൻ സെക്ഷൻ. എല്ലാവരുടെയും കൂടുതൽ പൊക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും കൂടുതൽ ഇവിടെ നേരെയായിട്ട് കിടക്കുന്നു. നിരന്ന് 2 പേര് പോയി. കെട്ടിട്ടൊന്നുമില്ല, കിട്ടാൻ മാത്രമുള്ളതൊന്നും ഇല്ലെന്ന് പൂണിക്കകത്തിൽ. ഓ, കുഴപ്പമില്ലടാ. 2 വളർത്തുമീനും 3 കരിമീനും ഉള്ളു. 3 അല്ല 2 ഉള്ളു അല്ലേ? 4 കരിമീൻ. 2 മേളിൽ കണ്ടുള്ളൂ. 4 കരിമീനും 3 വളർത്തുമീൻ. എല്ലാവരും റെസ്റ്റിംഗ് ടൈമിലാണ്. മുട്ടയാ കണ്ടോ? ആ താഴെ കിടക്കുന്ന കരിമീനെ കണ്ടോ? കിളയായിട്ട് വളർത്തുമീൻ വന്നതാ. ചാല ഇത്, ചാലിനകത്ത് വീശി 2 വല അങ്ങ് വീശി. പക്ഷെ ഏറ്റില്ല വല. മീൻ തിരിഞ്ഞു. അത് കൂടുതലേക്കകത്ത്. ൂണ്ട വലക്കകത്തിന്നാന്ന് പോയെ? അപ്പൊ കാണും വലക്കകത്തി കേട്ടോ. നോക്കുന്നില്ലേ ചേട്ടാ? പിടിക്കുവാന്നോ? കിട്ടിയോ? ഏറ്റില്ല. മോട്ടറടി ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഈ വെള്ളം കയറി തേച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ പുലിയമ്മടം, ഇത് ഫുള്ള് പുലിയമ്മടം. അടുത്ത് ഞങ്ങൾ ഈ കൊല്ലയുടെ ഈ കാണുന്നതിൻ്റെ അപ്പുറത്തൊരു ചെറിയ കൊല്ലയുണ്ട്.
തുണ്ടിക്കൊല്ല എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് മീനെ കിട്ടുമെന്നറിയാം. ഞങ്ങൾക്കിന്ന് ടോട്ടലി ശോകമാണ്. പക്ഷേ ശരിക്കും മീൻ കിട്ടിയവരുണ്ട് കേട്ടോ. മുമ്പേ ഞാൻ കാണിച്ചില്ലേ വളർത്തീൻ, അവർക്ക് 2 കിലോ ടൈപ്പ് ഒരു 3 വളർത്തീൻ കാണും. പിന്നെ ഇഷ്ടം പോലെ കരിമീനൊക്കെ ഇന്നലെ ആയിരുന്നു കരിമീൻ ചാകര. ഇന്നും കരിമീനുണ്ട്, പക്ഷെ ഞങ്ങൾക്കില്ല, ബാക്കിയുള്ളവർക്കുണ്ട്. ഞങ്ങൾക്ക് പൊതുവെ മീൻ കുറവാണ്. എന്നാലും ഞങ്ങൾക്ക് കിട്ടുന്ന മാത്രമല്ലല്ലോ നിങ്ങളെ, എല്ലാവർക്കും കിട്ടുന്ന മീനെ കാണിക്കുക. മീൻ കിട്ടുന്ന കണ്ടാൽ പോരെ, ആർക്ക് കിട്ടിയെന്നുള്ളത് എന്തിനാണ്. ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അവിടെ ബാക്കിയുള്ളവരെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞു. ചെറിയ ലൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയായിരുന്നു എല്ലാവരും കരയ്ക്ക്. എന്നിട്ട് അവരെല്ലാം അവിടെ എത്തി. ഞങ്ങളിതേ തടിക്കാരെന്തോ പോകുന്നു, മറ്റേ പയ്യന്തേ വരുന്നു തിരിച്ചാണ്. ഞങ്ങളങ്ങോട്ട് പോവാം. റെഡി സെറ്റ് ഗോ എന്ന് പറയുന്ന കൊണ്ട് എല്ലാവരും കൂടെ ഇറങ്ങി കേട്ടോ. നിരനിരയായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഞങ്ങളാണ് ലാസ്റ്റ്. ഞങ്ങൾ കുറച്ച് കാര്യമായിട്ട് അങ്ങ് കഴിച്ച്, അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിപ്പോയി. അവരെല്ലാം ലൈറ്റ് ഫുഡായിരുന്നു, ഞങ്ങൾ ഇച്ചിരി ഹാർഡ് ഫുഡായിപ്പോയി. പോയി ഇറങ്ങാം, വല്ലതും കിട്ടുമോ നോക്കാം. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഓ എന്തോ ഇതിന് പരക്കി ആടി നിന്ന് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ചെറിയ മീനൊന്നും പിടിക്കത്തില്ല, ഞങ്ങൾ വലിയ മീനെ മാത്രമേ പിടിക്കത്തുള്ളൂ. വിറപ്പൻ ഇതെന്തോ ഉണക്കായിട്ടേക്ക് വന്നു, താറാവിന് കൊടുക്കാനാണ്. എല്ലാവരും കൂടെ ഇറങ്ങി അങ്ങോട്ട് അർമാദിക്കും. അങ്ങനെ ഞങ്ങൾ കണ്ടത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ അവിടെ വീശൊക്കെ തുടങ്ങി, മറ്റാരും പരിപാടി തുടങ്ങി. ഇതുവരെ കണ്ടത്തിൽ നിന്നൊരു മീനെ ഇതുവരെ കിട്ടിയിട്ടില്ല. എത്രത്തോളം മീനുണ്ടെന്ന് അറിയത്തില്ല ഇതിൻ്റെ അകത്തിൽ. പുലിയമണത്തിൽ ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും ബാക്കി എല്ലാവർക്കും മീനുണ്ടായിരുന്നു. കൊച്ചൻ എന്തോ വീശി, എന്തുവാന്നറിയത്തില്ല. ചാടി ഇറങ്ങിയ ആവേശം അതുകൂട്ട് തന്നെ കെട്ടടങ്ങി. ഒരു മീനും ഇല്ല ഇതിൻ്റെ അകത്തിൽ. ഒരു ചെറിയ കലക്കൽ പോലും കണ്ടില്ല. ഇത് കണ്ടോ, പടയാളികൾ നിരനിരയായി. ഇത് കണ്ടോ, എല്ലാവരും കൂടി ഇങ്ങനെ നിരന്ന് പോന്നെ കണ്ടോ. ഇത് എന്ത് വാ ഇത്, നിരന്ന് പോയി. ഇതിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം കൂടുതലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് അധികം മീനെ കിട്ടാൻ സാധ്യതയില്ല, കാരണം വെള്ളം കൂടുതലാണ് ഇതിൻ്റെ അകത്തിൽ. അതുകൊണ്ട് വെള്ളം കൂടുതലുള്ളതിനകത്ത് ഇന്ന് നമ്മുടെ ഈ പരിപാടി മീൻ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കലക്കൽ കണ്ടിട്ടും ഓളം കണ്ടിട്ടൊക്കെയാണ് വീശുന്നത്. ഇത്രയും വെള്ളത്തിനകത്ത് ഈ കലക്കലൊന്നും അറിയാൻ പറ്റത്തില്ല നമുക്ക് അത്രയും നല്ലപോലെ. എന്നാലും പോവാണ് കണ്ടോ, നേരെ എല്ലാവരും കൂടെ. എന്തുവാ ചാടിയത്, എന്തോ എടുത്ത് ചാടി കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ല. അതവിടെ തന്നെ ഒന്നും കിടക്കത്തില്ല. ചാടിയ മീനിപ്പം പടയെന്ന് പോയി. ഒരു വലയുടെ കൂടെ 3 പേരാണത്. എന്തുവായിരുന്നോ ചാടിയത്? ഇവിടെ എന്തോ ചാടി. ഞാൻ കരയ്ക്ക് കൂടെ വരാം, ഇത്രയും വെള്ളത്തിൽ കൂടെ എനിക്ക് വയ്യ വരാൻ. ഇവിടെ മീൻ ചാടി, ഇത്രയും ഓളമായോണ്ട് മീനെടുത്ത് ചാടും കേട്ടോ. ഇവിടെ നല്ലൊരു ഓളം വന്നു, ഒരു മീൻ ഇങ്ങോട്ട് വന്നായിരുന്നു, അതിനെ വീശിയതാണ്. പക്ഷേ കേൾക്കത്തില്ല, ഇത്രയും വെള്ളമായതുകൊണ്ട് ഒരു രക്ഷയില്ല. ആർക്കും ഒരു മീനെ ഇതിൻ്റെ അകത്തു നിന്നും കിട്ടിയില്ല ഇതുവരെ. പൊന്നെ, ഇവിടെ മീൻ പൊടാന്ന് എടുത്ത് ചാടും കേട്ടോ. അയാളുടെ മണ്ടയ്ക്ക് കൂടെ ഇപ്പം 2 മീനെടുത്ത് ചാടി. അതിനെ കണ്ടുകൊണ്ട് വീശി. അയ്യോ, ക്യാമറ ഓഫ് വരുന്നു. അന്നേരം അടിപൊളിയായിരുന്നു 2 മീൻ ചാടിയത്. നല്ല രസമായിരുന്നു അത് കാണാൻ. കിട്ടിയിട്ടില്ല, അത് പടയെന്ന് ഇപ്പോൾ പോയി കാണാം. ആ ചാടിയത് ഉണ്ടായിരുന്നു. ഇയാളെ 2 സൈഡിൽ കൂടെ പോയത് 2 മീനിന്റെ ഭയങ്കര ഓളം അടിച്ചാ പോകുന്നത്. അത് ശരിക്കും മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത്രയും മീൻ ചാടണമെങ്കിൽ തന്നെ. പക്ഷെ വെള്ളം കൂടുതലായതുകൊണ്ട് ഒരു രക്ഷയില്ല. കിട്ടിയോ? 2 ഉണ്ടോ? അതിനെ തൂക്കി ഇവിടെ പയ്യന് കിട്ടി കേട്ടോ. അതിന് ഒരെണ്ണമുള്ള 2 ഉണ്ടോയെന്ന് അറിയത്തില്ല.
ഇവിടെ മീൻ പൊടാന്ന് ചാടുന്നു കേട്ടോ. മീൻ ചാടി മറിക്കുന്നു. ഞാൻ കാണിക്കാൻ ഇയാളിവിടെ മീനെ പിടിച്ചോണ്ടിരിക്കുക. അതെല്ലാം കരയ്ക്ക് വരുമ്പോൾ കാണാൻ പറ്റുന്ന. പക്ഷെ ഈ ചാടുന്നതൊക്കെ നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആണ്. ഓ ബഹളം വെച്ച് മറിഞ്ഞാണ്. ഓടോ മീൻ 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 മീൻ. നമ്മുടെ പയ്യൻ്റെ അവിടെ ഒരെണ്ണം ചാടി കേട്ടോ. ഇല്ല ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അവിടെ എടുത്ത് ചാടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് മീനെല്ലാം ചാടുന്നോണ്ടോ കണ്ടോ, ചാടിയതുണ്ടോ കൊണ്ട് വലയ്ക്കകത്തിന്നാന്ന് തോന്നുന്നു. ഇതിനകത്ത് മീനെല്ലാം ചാട്ടമാണ് കേട്ടോ. വെള്ളം എത്രയും കൂടുതൽ കിടക്കുന്നുണ്ടോ മീനി ചാടുന്നതെടുത്ത്. അതുകൊണ്ട് ഒരു വളർത്ത് മീൻ ചാടി കണ്ടു. ഇത് എന്തുവാണ് മീൻ ചാടുവാണല്ലോ മൊത്തം. പിന്നെ ആ സൈഡിൽ നിന്ന് എല്ലാവരും ഓടിച്ച് ദേ ഈ മൂലയ്ക്കോട്ട് കൊണ്ടുവന്ന കേട്ടോ. മൂലയ്ക്ക് എത്തുമ്പോൾ അറിയാം എന്ത് സംഭവിക്കും എന്നുള്ളത്. എന്നെങ്കിൽ മൂലയ്ക്ക് എത്തിയിട്ട് എല്ലാവരും കൂടെ അടുപ്പിച്ച് വീശാനായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം എല്ലാം കൂടെ ചാടി തെറിപ്പിച്ച് പോവും. ഇവിടെ ഒരു നഗിരി ഇട്ടിട്ടുണ്ട്. എല്ലാവരും നിരന്ന് വീശി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ഓടിച്ചോണ്ട് വന്നതല്ലേ, അതുകൊണ്ടാ. കിട്ടി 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 ഒരെണ്ണത്തെ കിട്ടി. അയാളുടെ സൈഡിൽ കൂടെ രണ്ടെണ്ണം ഇങ്ങനെ ചാടിപ്പോയി. അവർ പറയുന്നത് കേട്ടോ, പ്രൊഫഷണൽ വർഷങ്ങളായിട്ട് 365 ദിവസം ഒരു വർഷം മീൻ പിടിക്കുന്നവർ പറഞ്ഞ വളർത്തുമീൻ കുഞ്ഞ് മൊത്തം ഈ കൊല്ലായിക്കത്തിലുണ്ടെന്ന്. എല്ലാം പടപടയെന്ന് ചാടും. പക്ഷെ ചെറുതാ കേട്ടോ, ചെറിയ ടൈപ്പ്. ചടപടാന്ന് ചാടി എല്ലാവരും ഇവിടെ ഇറങ്ങുന്നത്. അങ്ങനെ ആ കണ്ടത്തിൽ വെള്ളക്കൂടുതലായതുകൊണ്ട് അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ വീണ്ടും പുലിയമ്മടത്തിൽ നിരന്നടിക്കുന്നു കണ്ടോ. പോന്നടത്തെ ചെളി കാലക്കി മറിച്ച് ഒരു വല വീശി കഴിയുമ്പോഴാണ് അവിടെ തപ്പി ഉഴുത് മെറിക്കും. കണ്ടോണം ഇപ്പം. ഇവിടുന്നാണ് നമുക്ക് മീനെ കിട്ടിയ മൊത്തം. ഇതാണ് കറക്റ്റ് പരുവായിട്ട്, വെള്ളം കറക്റ്റ് പരുവായിട്ടുള്ള കണ്ടോ ഇതാണ്. അവിടോട്ട് തന്നെ വീണ്ടും ഇറങ്ങി അവിടെ വരെ വെറുതെ പോയി. അവിടെയൊക്കെ ഇനി ഞാൻ നാളെ മറ്റന്നാളിലൊക്കെ പരുവാകത്തുള്ളൂ അവിടെ. ഇത് കണ്ടോ എന്തോ അടിപൊളിയാണ്. നോക്കിയേ, നിരന്നിങ്ങനെ അടിച്ച് പൂട്ടി പോയിട്ട് മീൻ പിടിക്കുന്നത് എന്താ അടിപൊളിയാണില്ലേ. ഇതൊക്കെ ഇത്ര മനോഹരമായ മീൻ പിടുത്തം. ഫ്രണ്ടിൽ ഓരോ കലക്കൽ കാണുമ്പോഴാണ് കേട്ടോ ഇവരെല്ലാം ഈ വീശുന്നത്. ശ്രീനിവാസണ്ണൻ എല്ലാവരും ഉണ്ട്. എല്ലാവരും നിരന്നിറങ്ങി അടിച്ചു പോവാണ്. ഇവിടുന്ന് ഇപ്പം അടുത്ത കൊല്ലായിലോട്ട് ഇറങ്ങും. ഈ കൊല്ലായിൽ നിന്നാണ് കേട്ടോ മുമ്പേ ആ വലിയ വളർത്തുമീനെ കിട്ടിയത്, 2 കിലോ ഉള്ള വളർത്തുമീനെ കിട്ടിയത് നമ്മുടെ അജിയണ്ണനൊക്കെ. അതുകൊണ്ട് സേഫായിട്ട് ഒന്നുകൂടെ നോക്കുകയാണ് എല്ലാവരും. എന്ത് ചെയ്യുക, ആ ഒരു ഏരിയയിൽ വട്ടം കറങ്ങി അടിച്ച് നോക്കുന്നു. ഈ ഒറ്റലിനകത്ത് എന്തോ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കരിമീൻ. രണ്ട് വാളയുണ്ട്, കരിമീനും വളർത്തുമീനും സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങൾ. ആ ഓരൊക്കെ അങ്ങോട്ട് ഒലച്ച് ആ കുടി ഇങ്ങോട്ട് എടുക്ക്. ആ കുഴപ്പമില്ല. ഇതിനെയൊക്കെ അങ്ങ് വിട്ടേക്കാൻ കരിമീനൊക്കെ. ഏത് കരിമീന്? ചെറുതിനെയൊക്കെ വറുത്തടിക്കാനാണ്. ഇത്രയും കിടന്ന് മടച്ചിട്ട് ഒരു ചെറുതെങ്കിലും കിട്ടിയിട്ട് അയാൾ ആ ഒരു കരിമീൻ്റെ തരി കണ്ടിട്ടായിരിക്കും അതിനെ വീശിയത്.
വീശി അതിനെ തപ്പി പിടിച്ച് കഴിഞ്ഞിട്ട് നീ അതിനെ വിടണമെന്ന് പറഞ്ഞു. നീട് പെട്ടെന്ന് അങ്ങോട്ട്. ഇയാള് കുറുവയൊക്കെ പിടിച്ചോ? കുറുവേ വലിയ മീനെല്ലാം കൊടുത്തിട്ട് കുറുവെ വീട്ടിൽ കൊണ്ട് വറക്കാവുന്നു. ഉളുപ്പുണ്ടോട് ഇത് പറയാൻ. എല്ലാരും റെസ്റ്റില്ല. വീണ്ടും അവസാന വെട്ട റൗണ്ട് അടി കണ്ടംപൂട്ടിന് വേണ്ടിയിട്ട് ഇതേ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു റൗണ്ട് കൂടെ ഇവിടുന്ന് ഇങ്ങനെ അടിച്ച് ഇവിടുന്ന് ഇങ്ങനെ പോയി ഇത് ഇങ്ങനെ അങ്ങറ്റം വരെ പോയിട്ട് ഇപ്പോൾ തിരിച്ചു വരും. അപ്പോഴത്തേന് അതോടുകൂടി അംഗം അവസാനിക്കുന്നതായിരിക്കും. വളത്തുമീൻ, കരിമീൻ, വാള. രണ്ടെണ്ണായിട്ടാ കൂടുതൽ നിറയുന്ന ടൈപ്പ് വളത്തുമീൻ എന്ത് ചെയ്യും? പകുതി മീനില്ല. വെള്ളം മോട്ടർ അടി ഉണ്ടായിരുന്ന മീൻ കിട്ടിയത് കേട്ടോ. ഇല്ലടാ, മോട്ടർ അടിച്ചോണ്ടിരിക്കുക മീൻ കിട്ടിയത്. ഇന്നലത്തെ എത്ര മീനില്ല? ഇന്നലത്തെ പകുതി മീനില്ലല്ലോ. പകുതി മീനില്ലല്ലോ. ഇത് മതി. അങ്ങനെ അത് പോരാ. ഇനിയിപ്പം ശോക സമയങ്ങളല്ലേ. ഇനിയിപ്പോ എവിടെ പോവാ? ഇനിയിപ്പോ എല്ലാം നിങ്ങള് വെള്ളക്ക് പോവും. വാള കടിച്ചു പറിച്ചു പോട്ടെ. ഒരാൾ യാത്രയാവുകയാണ്. ഓരോ സെക്ഷനിലെ കരിമീൻ മാത്രം കണ്ടത്. കരിമീൻ മാത്രം ഉണ്ടോ? ഒരു 10-18 കരിമീനുണ്ട് ഇത്. പിന്നെ ഒരു 4 വളത്തുമീൻ. ഇത് ഓരോ സെക്ഷനാണ് കേട്ടോ. ബാക്കി സെക്ഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവരും കയറുമ്പോൾ കാണിക്കാം. കരിമീൻ വരാൽ സെക്ഷൻ മാത്രം ഇതേ പോകുന്നു. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് മീൻ കുറവാണ് കേട്ടോ. എല്ലാവരും പോവാണ്. വൈൻഡപ്പ് സെക്ഷനാണ്. ഈ അടുത്ത സെക്ഷൻ ഇത് ചെറിയ സെക്ഷൻ. അതെ, വലിയ സെക്ഷൻ വളത്തുമീൻ സെക്ഷൻ. ആ പോട്ടെ. എല്ലാവരും കയറി പോകണം കേട്ടോ. ഇനിയും ഞങ്ങളുടെ ഒരു 2-3 സെക്ഷൻ മീനുണ്ടല്ലോ. ഞങ്ങൾക്ക് അധികം മീനൊന്നും ഇല്ല കേട്ടോ. എൻ്റെ താടിക്കാരൻ കൊച്ചൻ്റെ മീനൊക്കെ ഉണ്ടോ? പരിതാപകരമാണ്, ശോകമാണ്. അടുത്ത സെക്ഷൻ മീൻ അച്ഛൻ ഇച്ചി പിന്നെ മീനുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങൾ കിട്ടിയതിനെ അപേക്ഷിച്ച് അതിൻ്റെ കാൽഭാഗമേ ഉള്ളൂ. ഒട്ടും മീനില്ല കേട്ടോ. ഇന്നലെ മീനുണ്ടായിരുന്നു. കരിമീനൊക്കെ ഇഷ്ടം പോലായിരുന്നു എല്ലാവർക്കും. ഒരു ദിവസം ഇവിടെ നിന്ന് പിടിച്ച് കയറുന്ന കരിമീനെ കണ്ടോ നിങ്ങൾ? ഇത്ര കരിമീനെ പാടത്തുനിന്ന് കയറുന്നതെന്ന്. ഇന്ന് തന്നെ എങ്ങനെ ആയാലും എല്ലാവരോടും ഒരു 10-25 കിലോ കരിമീനെ പിടിച്ച് കാണും. എല്ലാവരും കൂടെ ഇറങ്ങി. എല്ലാവരും 25 അല്ല, അതിന് മേളിലുണ്ട്. രാവിലെ പോയ എല്ലാവരും കൂടെ ഒരു 10-25 കിലോ കരിമീൻ പിടിച്ച് കാണും. ഒന്നും ഇല്ലാത്ത സമയത്ത്. ഇന്നലെയൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതലായിരുന്നു. ഓ, പരിപാടിയെല്ലാം അവസാനിച്ചു. എല്ലാവരും കളവൊഴിഞ്ഞ് പോവുകയാണ്. ഞങ്ങളുടെ പരിപാടി തീർന്നു കേട്ടോ. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാളെ വീണ്ടും ഇറങ്ങി വല്ലതും കിട്ടുവാണെങ്കിൽ കാണിക്കാം. അപ്പോൾ കത്തിന്ന് മീൻ വീശിതേ എല്ലാവരും ഇവിടെ കച്ചവടത്തിലാണ് കേട്ടോ. തകർപ്പം കച്ചവടം. എല്ലാവരുടെ മീനുകളുണ്ട്. കരിമീൻ കണ്ടോ? കരിമീനൊക്കെ കണ്ടോ? ഈ കുഞ്ഞു കരിമീനൊന്നും മറ്റേത് വാളെ പൊലിപ്പിച്ചിടുക അല്ലേ? വാളെ പൊലിപ്പിക്കുക. എല്ലാരും കച്ചവടമൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. കുറച്ച് മീൻ അവിടെ ഇരിപ്പുണ്ട്. ഇതുവരെ കച്ചവടം നടക്കാത്ത അവിടെ ഇരിപ്പുണ്ട് കുറച്ച് മീൻ. വളരെ കുറച്ച് മീനോടെ ഉള്ളൂ. ഇവിടെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. ഇവിടെ ഞങ്ങളുടെ കരിങ്ങലിപ്പുഞ്ചിലെ മീൻ ഭയങ്കര ഡിമാൻഡാണ്. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. അപ്പം
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.